ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത് എൻ്റെ സ്വന്തം നാടാണ്. ഇരിട്ടിയാണ് എൻ്റെ സ്വന്തം നാട്. അപ്പോൾ ഇരിട്ടിയിലേക്ക് നമ്മൾ പോകുന്നില്ല. അപ്പോൾ ഇരിട്ടിയിലേക്ക് പോകുമ്പോഴുള്ള ചില കാഴ്ചകളോടെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ നാട്, വള്ളിയാടാണ്. വള്ളിയാട് നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വള്ളിയാട് കാണുന്നത് ഒരു ഗ്രൗണ്ടാണ്. ഗ്രൗണ്ടിൽ സെവൻസ് ഫുട്ബോൾ എല്ലാ കൊല്ലം നടക്കുന്നതാണ്. പിന്നെ ഇതൊരു പീടിയാണ്, ഇതൊരു നമ്മുടെ ക്ലബ്ബാണ്. ഒരു ചെറിയ ജംഗ്ഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മൾ ബൈക്കിലാണ് പോകുന്നത്. അപ്പോൾ നല്ലൊരു കാറ്റലുണ്ട്, അപ്പോൾ അത് നിങ്ങൾ ക്ഷമിക്കുക. ഇപ്പോൾ ഇത് കാണുന്നത് നമ്മുടെ നാട്ടിലെ അമ്പലമാണ്. ഈ കാണുന്ന ഈ സൈഡിൽ കാണുന്ന ലെഫ്റ്റ് കാണുന്നത് നമ്മുടെ അമ്പലമാണ്. അപ്പോൾ രണ്ട് അമ്പലമുണ്ട്, വിഷ്ണുക്ഷേത്രം ശിവക്ഷേത്രം ഒന്നിച്ചുള്ള ഒരു അമ്പലമാണ്. ഇപ്പോൾ ഇവിടെ നമ്മൾ വള്ളിയാട് കഴിഞ്ഞിപ്പോൾ നേരമ്പോക്കിലാണ് ടച്ച് ചെയ്തത്. ഇതിപ്പം കാണുന്ന നേരമ്പോക്കിലെ ചെറിയൊരു ഭാഗമാണ്. അപ്പുറത്താണ് ഒരു ഗ്രൗണ്ട്, ചെറിയൊരു ഗ്രൗണ്ടാണ്. നമുക്ക് ഫുട്ബോൾ ഗ്രൗണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഈ കൂടുതൽ ഇതേപോലെ വീഡിയോസ് വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തുക. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മളിത് കഴിഞ്ഞു. അത് ഇറിഗേഷൻ്റെ സ്ഥലമാണ്. അപ്പോൾ ഇതിപ്പോൾ നേരമ്പോക്കിലേക്ക് നമ്മൾ ടച്ച് ചെയ്തു. നമ്മൾ അവിടം വരെ ഇറിഗേഷൻ്റെ സ്ഥലമാണ്. പഴശ്ശി ഡാം ഉണ്ടോണ്ട് അവിടം വരെ പഴശ്ശി ഡാമിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ നമ്മൾ കടന്നേക്ക് നേരമ്പോക്കാണ്. നേരമ്പോക്കിൽ കുറച്ച് ദൂരെയുള്ള നേരമ്പോക്ക് നേരെ ഇരിട്ടിയിലേക്ക് പോകാൻ. എൻ്റെ വീട്ടിൽ നിന്ന് ഇരിട്ടിയിലേക്ക് ഒരു 10 മിനിറ്റ് പോലും വേണ്ട പോകാൻ. ഇപ്പോൾ അടുത്ത് കാണുന്നത് BSNL ഓഫീസാണ് ഇരിട്ടിയിലെ. ഇപ്പോൾ നമ്മൾ നേരമ്പോക്കിലേക്ക് ടച്ച് ചെയ്ത് നമ്മൾ നേരമ്പോക്ക് ടൗൺ കാണിക്കുന്നില്ല. ഇത് ചെറിയൊരു ഇടവഴി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളിപ്പോൾ ബൈക്കവിടെ വെച്ചിട്ട് നടന്നിട്ടാണ് ഇപ്പം പോകുന്നത്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ വരും, കാത്തിരുന്ന് കാണുക.